ഹായ്, എല്ലാവർക്കും അമ്മൂസ് ലൈഫിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല നാടൻ വറുത്തരച്ചൊരു കടലക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ചൂടുള്ള പുട്ടും വറുത്തരച്ച കടലക്കറിയും കൂടി കഴിക്കാൻ ഇഷ്ടമില്ലാത്തൊരു ആരുണ്ടാവാല്ലേ? അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പം ഇതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് ഞാനിപ്പോൾ ഒരു മുക്കാൽ കപ്പ് തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കൊന്ന് വറുത്തെടുക്കണം. തേങ്ങ ചെറുതായിട്ടൊന്ന് ഡ്രൈ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. തേങ്ങ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം കേട്ടോ വറുക്കാനായിട്ട്. തേങ്ങ വറുക്കുമ്പോൾ ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആവുന്ന വരെ നമ്മൾ വറുക്കണം കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് വറുക്കുകയാണെങ്കിൽ പെട്ടെന്നായി കിട്ടും കേട്ടോ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ തേങ്ങ നല്ല ഗോൾഡൻ ഷെയ്ഡായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന് പച്ചമണമൊക്കെ മാറുന്ന വരെ നമുക്ക് വഴറ്റാം. പിന്നെ നമുക്ക് 2 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം ഇതിലേക്ക്. ഇനി ഇട്ട് കൊടുക്കാൻ പോകുന്നത് 1/2 ടീസ്പൂൺ പെരിഞ്ചീരകം പൊടിച്ചതും 1/2 ടീസ്പൂൺ ഗരം മസാലയും കൂടിയാണ് കേട്ടോ. ഇതൊക്കെ കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് വേഗം തന്നെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റാം കേട്ടോ. കാരണം ആ പാത്രത്തിൽ തന്നെ വെച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ തേങ്ങയൊക്കെ കരിഞ്ഞു പോവും. ഇനി നമുക്ക് ഈ തേങ്ങ വറുത്തതില്ലേ, അത് നമുക്ക് നന്നായി മിക്സ് ചെയ്തിട്ട് അടിച്ചെടുക്കണം. ഞാനൊരു 1/2 കപ്പ് വെള്ളം ചേർത്താണ് അരച്ചെടുത്തത്. ആ അരച്ച ചാറിലും ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ആ വെള്ളം കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞാൻ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് 1/2 കപ്പ് കടല കുക്കറിൽ വേവിക്കാൻ വയ്ക്കാം. അപ്പോൾ ഇത് ഞാൻ തലേദിവസം തന്നെ കുതിർത്തിയ കടലയാണ് കേട്ടോ. അപ്പോൾ കടലയൊക്കെ ഉണ്ടാക്കുമ്പോൾ തലേദിവസം തന്നെ കുതിർത്തനാണ് നല്ലത്. 1/2 കപ്പ് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ ഞാനിത് കുക്കറിൽ വയ്ക്കണേ. ഇനി നമുക്ക് കടലയിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് പ്രഷർ കുക്ക് ചെയ്യാം. ഒരു 4 to 5 വിസിൽ വരുന്ന വരെ നമുക്കിത് വേവിക്കണം. അപ്പം നമ്മുടെ കടലയൊക്കെ വേണ്ടത് നല്ല സോഫ്റ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നോക്കി, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കടല. ഇനി നമുക്ക് പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഒരു ഗോൾഡൻ ഷെയ്ഡായി വരുമ്പോൾ, ഒരു ലൈറ്റ് ഗോൾഡൻ ഷെയ്ഡായാൽ മതി കേട്ടോ. അപ്പം നമുക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ നല്ല ഗോൾഡൻ ബ്രൗൺ ആവണേ. നമുക്കിതിനകത്തേക്ക് ഒരു ചെറിയ തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പില്ലേ, ആ അരപ്പ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കടല ഈ വെള്ളത്തോടു കൂടി തന്നെ ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മളിത് ഒരു 10 മിനിറ്റെങ്കിലും ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് തിളപ്പിച്ചെടുക്കണം. ഇതൊന്ന് വറ്റി വരണം. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞു തുടങ്ങാൻ തുടങ്ങും. അതുവരെ നമ്മൾ വേവിക്കണം കേട്ടോ. ഇതിൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ. അമ്മ ഇത് ചെറുപ്പത്തിൽ ഉണ്ടാക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഈ കടലക്കറിയും പുട്ടും കൂട്ടി കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഭയങ്കര നൊസ്റ്റാൾജിയാണ് ഈ കടലക്കറി എപ്പോഴും ഉണ്ടാക്കുമ്പോൾ. ഇപ്പം നോക്കി, നമ്മുടെ കടലക്കറിയിൽ നിന്ന് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. അത്യാവശ്യം ഒന്ന് നന്നായി കുറുകിയിട്ടുണ്ട് ഇപ്പോൾ കറി. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് നോക്കാം കേട്ടോ. എന്നിട്ട് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് വറ്റണം. ഞാൻ നന്നായി കുറുകിയിട്ടാണ് എടുക്കാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചാറോട് കൂടി എടുക്കാം. അപ്പോൾ കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ തിളച്ച വെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കണേ. ഇനി നമുക്കിതിനകത്തേക്ക് താളിച്ചൊഴിക്കണം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് ചൂടാക്കാം. അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 4 or 5 ചെറിയുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഞാനൊരു 2 പച്ചമുളക് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇങ്ങനത്തെ നാടൻ കറികളൊക്കെ ഉണ്ടാക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണ തന്നെ ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. പുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. അവസാനമായിട്ട് ഞാൻ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കേണ്ട കേട്ടോ. ഇങ്ങനെ ഇടുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളർ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത്. അപ്പോൾ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ നാടൻ വറുത്തരച്ച കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം, പുട്ട്, ചോറ്, നൂലപ്പം എല്ലാത്തിൻ്റെ കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ ഈ കറി. അപ്പോൾ നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കടലക്കറി നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കില്ലേ ഇത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫാമിലിയും ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഒന്ന് ഷെയർ ചെയ്യണേ. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ക്ലിക്ക് ചെയ്യണം. അതിൽ ഓളും കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ. ബൈ ബൈ.